വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മൾ കുറച്ച് ചെടികളെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ പൂക്കളൊക്കെ ഉള്ള ചെടികൾ നിൽക്കുകയാണ്, നല്ല ഭംഗിയാണ്. നമ്മൾ രാവിലെ എണീറ്റ് വന്നിട്ട് ആ ചെടികൾ നോക്കുമ്പോൾ ആ ദിവസം തന്നെ നല്ലൊരു മൂഡായിട്ടുണ്ടാവും. ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ള സംഭവമാണിത്. നമുക്ക് കുറച്ച് ചെടികൾ നോക്കാം. നമുക്ക് ആദ്യം ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഇയാളുടെ പേരാണ് വിഷ്ബോൺ ഫ്ലവർ. പിന്നെ മലയാളത്തിലുള്ള പേര് എനിക്കറിയില്ല കേട്ടോ കറക്റ്റായിട്ട്. ഈ പൂ ഒരു പിങ്കും വൈറ്റും കളറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇടകലർത്തി നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല രസമായിട്ടുണ്ടാവും കാണാൻ. ഞാൻ ഫസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ ഒരു വിരലറിയാതെ ക്യാമറയുടെ അവിടെ പെട്ടു കേട്ടോ, സോറി. ഇത് കുരുമുളകിൻ്റെ തൈയാട്ടോ. ഇതിലിപ്പോൾ കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. ഇതിങ്ങനെ നിൽക്കണതാണ്, നല്ല ഭംഗിയാണ്ടോ. ഇതിലാദ്യം കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഇതിപ്പോൾ വീണ്ടും വന്നതാ. തുളസിയുടെ ഒരു തൈയാണ്. നമ്മുടെ എല്ലാ വീട്ടിലും തുളസിയുടെ തൈ നല്ലതാട്ടോ, കുറേ ഗുണങ്ങളുണ്ട്. ഇത് കന്നിക്കൂർക്ക, പനിക്കൂർക്ക എന്നും പറയാറുണ്ട് കേട്ടോ. ഇത് വായ്പുണ്ണിനൊക്കെ പറ്റും. ഈ ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു വൈറ്റ് കളറ് ഈ ഒരു മുളകില്ലേ, ഇത് ഭയങ്കര എരിവുള്ളതാണ്. ഇത് ചമ്മന്തിയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളി. ഇത് 10 മണിയുടെ തൈയാണ്, പക്ഷേ അതിലിപ്പോൾ പൂവുണ്ടായിട്ടില്ല കേട്ടോ. നമ്മുടെ ചീര എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. നമ്മളിപ്പോൾ ഇടയ്ക്കൊക്കെ കറിയൊക്കെ വെക്കാനായിട്ട് തന്നെ എടുക്കാറ്. നമ്മൾ ഇപ്പോൾ കാശ്മീരി ചില്ലി പൊടിപ്പിക്കാനായിട്ട് കൊടുന്നപ്പോൾ അതിലത്തെ വിത്ത് വെറുതെ ഇട്ടതാണ്. അതിൽ മുളകൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇത് ഒട്ടും എരിവില്ല, നമുക്ക് വെറുതെ കഞ്ഞിയൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ കൂടെ വെറുതെ കടിച്ചു കൂട്ടാൻ പറ്റുന്നൊരു മുളകാട്ടോ. ഇത് മണി പ്ലാന്റ്. നമ്മൾ ഫസ്റ്റ് ഇതിൻ്റെ ഈ ഭാഗമൊക്കെ കണ്ടോ, ഇല എത്ര വലുതാ നമുക്ക്, വലിയ ഇലകളാണ്. പക്ഷേ ഇതിൻ്റെ താഴ്ഭാഗം ഇത് സ്റ്റാർട്ടിങ്ങിൽ നോക്കുമ്പോൾ ഇല ചെറുതായിട്ടുള്ളത്. ഇത് ഗേറ്റിൻ്റെ അവിടെ ചുമ്മാ ഒന്ന് വെച്ചതാട്ടോ, പക്ഷെ ഇപ്പോൾ നല്ല ഭംഗിയുണ്ട്. അത് മതിലങ്ങനെ പിടിച്ച് കയറിയിട്ടുണ്ട്. ഇങ്ങനെയാണ് താഴ്ഭാഗത്ത് അതിൻ്റെ ഇല, പക്ഷെ മേലെ നോക്കുമ്പോൾ വലുതാണ്. ഇത് ഗേറ്റിൻ്റെ അതേപോലെ വേറൊരു സൈഡിൽ വെച്ചതാണ്. ഇതിൻ്റെ ഇല കുറച്ചും കൂടെ ലൈറ്റ് കളറാണ്, മറ്റു കുറച്ച് ഡാർക്കാണ്. നമ്മുടെ കടലാസ് പൂവിൻ്റെ ചെടി കേട്ടോ. ഇത് നന്നായിട്ട് വലുതാവുന്നില്ല, ഈ ഒരു ലെവലിൽ തന്നെ നിന്നിട്ട് പൂക്കൾ ഉണ്ടാവുക ചെയ്യുക കേട്ടോ. ഇത് തെച്ചി, പിങ്ക് കളർ തെച്ചി കേട്ടോ. റെഡ് കളർ തെച്ചി ഉണ്ട് ഇവിടെ, ഇത് പിങ്ക് കളറിൻ്റെയാണ്. ഇതാണ് 8 മണി. 10 മണിയുടെ പൂക്കൾ കുറേ ഇതളുണ്ടാവും. 8 മണിയുടെ പൂക്കളിന് ഇത്ര ഇതളുകളേ ഉണ്ടാവുള്ളൂ. ഇതിന് തന്നെ പല കളറുണ്ട് കേട്ടോ. ഇത് വൈറ്റ് കളറാണ്, പിങ്ക്, വൈറ്റ്, പിന്നെ യെല്ലോ, ഈ 3 കളേഴ്സ് കൂടെ ഉണ്ട്. ആന്തൂരിയാണിത്. ഇതിന് റെഡ് കളറ്, പർപ്പിൾ, പിന്നെ ഒരു മറൂൺ, പല കളേഴ്സ് ഉണ്ട്. ഇവിടെ റെഡ് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്. ഇത് നമ്മൾ കുറച്ച് റോസിൻ്റെ ചെടികൾ വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഈ ഓറഞ്ച് കളർ റോസിൽ പൂ വന്നിട്ടുണ്ട്, കുറേ ഇതളുകളുള്ള റോസാട്ടോ. അലോവേറിൻ്റെ പ്ലാന്റാണിത്. നമുക്ക് നല്ല ഫേസ് പാക്കോ അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അതിൻ്റെ താഴ്ഭാഗത്ത് കട്ട് ചെയ്യാം. അപ്പോൾ അതിനൊരു മഞ്ഞ കളർ ഒരു സംഭവം ഉണ്ടാവും കേട്ടോ അതിൽ. അപ്പോൾ അത് തല കീഴ്പ്പെട്ടാക്കി വെച്ചിട്ട് അത് കളയണം. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ അത് അലർജി ഉണ്ടാവും, ചിലവർക്ക് അത് അലർജി ഉണ്ടാവും. എന്നിട്ട് നമുക്കതിൻ്റെ ജെല്ലെടുത്തിട്ട് ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കാം. ഇത് ഒരു തൈ ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ പല തൈയായിട്ട് നമുക്ക് മാറ്റി മാറ്റി വെക്കാം കേട്ടോ. ഇവിടെ തന്നെ കുറേ ഉണ്ട്. ഇത് ചാമ്പയ്ക്കയുടെ ചെടിയാണ്, അതൊരു മരമായിട്ടുണ്ട്. കുറേ മരങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതും വേറൊരു ചാമ്പക്കയുടെ തൈയാണ്. ഇതങ്ങനെ നീണ്ടു പോയിട്ടുണ്ട്, പക്ഷെ അതിൽ ഇതുവരെ കായൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ തൊടുവൊക്കെ ഇറങ്ങിയിട്ട് അതിനെയൊക്കെ ഒന്ന് ക്ലോസ് ആയിട്ട് വ്യൂ ചെയ്യാം കേട്ടോ. ഇതെന്തിൻ്റെ മരമെന്നറിയോ? കറുകപ്പട്ടല്ലേ, സിനമൺ, അതിൻ്റെ കേട്ടോ. അതിൻ്റെ ഇലയാണത്. ഇതാണ് അതിൻ്റെ മരം. നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന സംഭവമല്ലേ, അതിൻ്റെ. ഇത് പനിനീർ ചാമ്പട കേട്ടോ. അതിന് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചാമ്പയ്ക്കാണ്. ഈ ഒരു വള്ളിയില്ലേ, ഈ ലൈറ്റ് പച്ച, ഈ കുഞ്ഞി ഇലകളുള്ളത്, ഇതിലൊരു വൈറ്റ് കളർ കുഞ്ഞു കുഞ്ഞു മുല്ലപ്പൂവിൻ്റെ മാതിരിയുള്ള പൂക്കൾ ഉണ്ടാവും. നല്ല ഭംഗി അത് കാണാനായിട്ട്.
പിന്നെ കുറേ കവുങ്ങുകളുണ്ട്. അടയ്ക്കട മരം ഇതുണ്ടോ, അതൊക്കെ നമ്മുടെ വീട്ടിലുള്ള കവുങ്ങുകളാണ് കേട്ടോ. അതിലൊക്കെ നമ്മൾ ഈ കുരുമുളകിൻ്റെ ചെടിയും പടർത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നേരത്തെ ആന്തൂര്യത്തിൻ്റെ പല കളേഴ്സ് ഉണ്ടെന്ന്. ഇത് പിങ്ക് കണ്ടോ, റെഡ് ഉണ്ട്, ഇതാ വൈറ്റ് ഒരു യെല്ലോ പോലത്തെ കളറായിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പ്ലീസ് ടു സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.